कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। हरे कृष्णा माता। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी पंचांग। हरे हरे कृष्ण। कृष्ण माता जी। हरे कृष्ण प्रभु प्रणाम। हरे कृष्ण। ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपथकमलं श्रीगुरुं वैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेशा गोपिका कान्द राधा कान्द नमोऽस्तुते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിലെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഈശോപനിഷത്തിലെ മന്ത്രം 10ലേക്ക് കടക്കുക. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ മന്ത്രം 9. എന്താണ് നമ്മൾ മന്ത്രം 9 കണ്ടത്? വിദ്യയും അവിദ്യയും. വിദ്യയും അവിദ്യയും. വിദ്യയും അവിദ്യയും. എന്താണ് വിദ്യ, എന്താണ് അവിദ്യ? 9 തെറ്റായ ആത്മീയജ്ഞാനം, തെറ്റായ കാര്യങ്ങൾ പറയും. തെറ്റായ ആത്മീയജ്ഞാനമാണ് വിദ്യ. അവിദ്യ മറ്റേ അജ്ഞാത ഈ അറിയാത്ത ആത്മാവിനെ അറിയാതെ സാധാരണ ഭൗതികമായിട്ടുള്ള ജ്ഞാനം, ഇതാണ് അവിദ്യ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ ഇത് രണ്ടിന്റെയും ഫലം എന്താണ്? വിദ്യയും അവിദ്യയും. അത് പിന്നെ തമോ, ഇത് അന്ധകാരത്തിൽ പോകുമ്പോഴല്ലേ ലോകത്ത്. അതെ, ഹരേ കൃഷ്ണ. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ ചർച്ച ചെയ്യുകയാണ് നമ്മൾ കണ്ടത്. കേവല അജ്ഞരും ഭൗതിക പാണ്ഡിത്യത്തിൽ പിന്തുടരുന്നവരും. അതെല്ലാ അറിവിന്റെ അവസാനമാണെന്ന് അവർ കരുതുന്നു. ഈ 2 തരത്തിലുള്ള ആൾക്കാരും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി നമ്മള് മന്ത്രം 9 കഴിഞ്ഞു. അടുത്തത് മന്ത്രം 10ലേക്ക് കടക്കും. മന്ത്രം 10. യഥാർത്ഥ അറിവ് ഇവ രണ്ടിൽ നിന്നും വ്യത്യസ്തമായ ഫലം നൽകുന്നു എന്ന് വിശദീകരിക്കുന്നു. അപ്പൊ ഇവിടെയും വിദ്യ അവിദ്യയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വിദ്യ അവിദ്യ എന്ന് പറയുമ്പോൾ വിദ്യ എന്ന് ഇവിടെ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്ന യഥാർത്ഥമായിട്ടുള്ള അറിവാണ്. അപ്പൊ ഈ യഥാർത്ഥ അറിവ് നേരത്തെ പറഞ്ഞ 2 പേരിൽ നിന്നും വ്യത്യസ്തമായ ഫലം നൽകുകയാണ്. മറ്റേ 2 പേരെന്താണ്?
അവർ അന്ധകാരപൂർണമായ മേഖലയിലേക്കായിരുന്നു പതിക്കുന്നത്. എന്നാൽ ഈ യഥാർത്ഥ അറിവ് നേടുന്നവർ അവർക്ക് വ്യത്യസ്ത ഫലം ലഭിക്കുന്നു. യഥാർത്ഥ അറിവും മിഥ്യയായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തനത്തിൽ ഒരു ധീരനിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതിൽ ഊന്നി പറയുന്നു. അപ്പൊ യഥാർത്ഥ അറിവ് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? യഥാർത്ഥ അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ അത് ധീരനിൽ നിന്ന് വേണം ലഭിക്കാൻ. അപ്പൊ ധീരനിൽ കൂടെ നമുക്ക് യഥാർത്ഥ അറിവ് ലഭിക്കുന്നു. ധീരൻ എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച, ആത്മസംയമനം പാലിക്കുന്ന, ആത്മീയമായിട്ടുള്ള യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ഒരു ആത്മീയവാദിയിൽ കൂടി വേണം നമ്മൾ യഥാർത്ഥമായിട്ടുള്ള അറിവ് സ്വീകരിക്കാൻ. അപ്പൊ യഥാർത്ഥ അറിവ് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതും ഇത് ഈ ഒരു മന്ത്രത്തിൽ നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ മന്ത്രം 10. അന്യത് ഏവാഹുരവിദ്യയാ ന്യത്യാഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് നിചചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. അപ്പൊ ഇവിടെയും കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞ പോലെ വിദ്യ അവിദ്യ പറയുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ വിദ്യയും അവിദ്യയും എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആത്മീയ ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തിലുള്ള, അതായത് ഭൗതികമായിട്ടുള്ള ജ്ഞാനം, ഭൗതിക പാണ്ഡിത്യമുള്ളതാണ് അവിടുത്തെ അവിദ്യ. അപ്പൊ ഇവിടെ എന്താണെന്ന് നോക്കാം. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ടുള്ളവർക്ക് മറ്റൊരു ഫലം കിട്ടും. ആരാണ് ഇത് പറഞ്ഞത്? ശുശ്രുമ ധീരാനാം യേ നസ്തത് വിചചക്ഷിരേ. അപ്പൊ ധീരന ശുശ്രുമ ധീരാന. ശുശ്രുമ എന്ന വാക്കിന്റെ അർത്ഥം, ശുശ്രുമ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? തത് ശൃണു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ? തത് ശൃണു. ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കുക. അപ്പൊ ശുശ്രുമ എന്ന് പറഞ്ഞാലും കേൾക്കുക. നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? ധീരാനാം, ആത്മജ്ഞാനിയായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ കേൾക്കുക. ആ ആചാര്യന്മാര് നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. എന്താണ് വിവരിച്ചേക്കുന്നത്? ജ്ഞാനം, യഥാർത്ഥമായ ജ്ഞാനത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു. അജ്ഞത, ഇവിടെ അവിദ്യ എന്ന് പറയുന്നത് അജ്ഞത. നേരത്തെ കഴിഞ്ഞ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞ അതേ അജ്ഞത, അവിദ്യ തന്നെയാണ്. അതായത് ഭൗതിക ജ്ഞാനം, ആത്മീയമായിട്ടുള്ള ഒരു ജ്ഞാനവും ഇല്ലാത്ത ആ അജ്ഞത. ആ അജ്ഞതയിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു. എന്നാൽ ശരിക്കുമുള്ള ജ്ഞാനത്തിൽ, ആത്മജ്ഞാന സംസ്കാരത്തിൽ നിന്ന് മറ്റൊരു ഫലം ലഭിക്കുന്നു എന്ന് പറയും. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു വിദ്യയും അവിദ്യയും അന്ധകാരത്തിലേക്കാണ് ഗമിക്കുന്നത്. ഇവിടെ രണ്ടുപേർക്കും രണ്ട് ഫലങ്ങളാണ് ലഭിക്കുന്നത്. അപ്പൊ ഇതാരാണ് പറഞ്ഞത്? ഇത് വിവേകികൾ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ആത്മജ്ഞാനം ആരിൽ നിന്ന് ലഭിക്കണം? ശുശ്രുമ ധീരാണാം, ധീരനായിട്ടുള്ള ആത്മജ്ഞാനികളിൽ നിന്ന്, ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആത്മസംയമനമുള്ള, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികളിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്ന് പറയുന്നു. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു, അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാനം എന്താണ്? ജ്ഞാനം ഇത് നമ്മള് ഭഗവത്ഗീതയില് 13-ാമത്തെ അധ്യായത്തില് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. അവിടെ നമ്മള് അമാനിത്വം അധംഭിത്തം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മവിനിഗ്രഹ. ഈ ശ്ലോകം ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം മനഹങ്കാര ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം. അപ്പൊ അത് ആ ശ്ലോകത്തില് നമ്മള് 13-ാമത്തെ അധ്യായത്തില് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ആ ശ്ലോകത്തില് ജ്ഞാനം എന്ന് പറയുന്ന ഒരു 18 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ 18 കാര്യങ്ങൾ അല്ലാതെ മറ്റുള്ളവയെല്ലാം അജ്ഞാനമാണ്.
ഈ 18 വസ്തുക്കളാണ് വിജ്ഞാനത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യം. ഇതിന് പുറമെ ഉള്ളതെല്ലാം എന്താണ്? അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ എന്താണ് ഈ 18 കാര്യങ്ങൾ? നമ്മള് ഭഗവത്ഗീതയില് 13ാമത്തെ അധ്യായത്തിൽ കണ്ട അതേ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അമാനിത്വം, എന്താണ്? വിനയം. ഓക്കെ, അപ്പൊ ഇത് ഒന്ന് വായിക്കാമോ? വായിക്കാൻ താല്പര്യമുള്ളവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്ത് അൺമ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഉമാദേവി മാതാജി 3 വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. വിനയം, അമാനിത്വം, ഗർവില്ലായ്മ, അദംഭിത്തം, അഹിംസ, ക്ഷമ, ശാന്തിർ, അല്ല ലാളിത്യം. മാതാജി, അല്ല, ഓരോന്നിന്റെയും സൈഡിൽ എഴുതിയിരിക്കുന്ന വായിക്കാൻ പറ്റുന്നില്ലേ? വിനയം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം. വായിക്കാം മാതാജി, വായിക്കാം അത് മാതാജി. 3 വായിച്ചു. അത് കുറച്ചും കൂടി ഒന്ന് സ്ലൈഡ് ഒന്ന് ഇതാക്കാം. കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പൊ കാണാം. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹം ഇല്ലാതിരിക്കൽ, ഗർവില്ലായ്മ, ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാന അപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. അഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസ നിരതരെന്നു തന്നെ കരുതാം. ക്ഷമ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും. ഹരേ കൃഷ്ണ. താങ്ക് യു. കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? വിനയം, എല്ലാരും എന്നെ ബഹുമാനിക്കണം, എല്ലാരും എന്നെ ശ്രദ്ധിക്കണം, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു, എനിക്ക് ഇങ്ങനെയൊക്കെ അംഗീകാരം കിട്ടി, ഇങ്ങനൊന്നും ആഗ്രഹിക്കാത്തവരായിരിക്കണം. ആ ആഗ്രഹമില്ലാത്തതാണ് വിനയം. അമാനിത്വം, എല്ലാരും എന്നെ മാനിക്കണം എന്ന് ഇല്ല, ദുർമോഹമില്ല, അമാനിത്വം, വിനയം ഉണ്ടായിരിക്കണം. ഗർവില്ലായ്മ, ഗർവ് എന്ന് പറയുമ്പോ അഹങ്കാരം. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ അഹങ്കാരം എന്താണ്? ഞാൻ ഈ ശരീരമാണ്, അത് ആ ബോധത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പൊ ഈ ശരീരമല്ല താനെന്ന ബോധ്യപ്പെട്ട് പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല, ആ ഗർവ് നമുക്ക് ഉണ്ടാകുന്നില്ല. അഹിംസ, അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുന്നതാണ് അഹിംസ. അത് ശാരീരികമായിട്ടുള്ള മാത്രമല്ല, മാനസികമായിട്ടും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്. പ്രത്യേകിച്ച് മലയാളികൾക്കുള്ള ഒരു ശീലമാണ് കുത്തി സംസാരിക്കുക. ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്, പക്ഷെ എപ്പോഴും വേദനിപ്പിച്ച് സംസാരിക്കും. പക്ഷെ ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ എന്ന് പറയുകയും ചെയ്യും. കൂട്ടത്തിൽ തമാശയാണെന്നുള്ള ഭാവത്തില് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിച്ച് സംസാരിക്കുക, അതും ഹിംസയാണ്. ഇനി ഏറ്റവും വലിയ ഹിംസ എന്ന് പറഞ്ഞാൽ ആത്മബോധം കൊടുക്കാതെ എന്ത് സഹായം നമ്മൾ ചെയ്താലും അതെല്ലാം ഹിംസയാണ്. ഒരു ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഹിംസയാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരെയും ഈ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരുമ്പോൾ അതാണ് അഹിംസ. അല്ലാതെ നമ്മൾ എന്തൊക്കെ സഹായം ചെയ്താലും, കാരണം അത് ആ ശരീരത്തിനെ മാത്രമേ സഹായിക്കുള്ളൂ. മറ്റു കാര്യങ്ങൾ ചെയ്താൽ ആത്മാവിനെ സഹായിക്കണം. അപ്പൊ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കണം, അതാണ് അഹിംസ. ഇനി വേറെ ആർക്കെങ്കിലും വായിക്കാമോ അടുത്ത 3? ഹരേ കൃഷ്ണ. ആതിര മാതാജി. ഹരേ കൃഷ്ണ. ക്ഷമ, ശാന്തിർ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം, ആർജവം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. ആചാര്യോപാസനം, ഒഴിച്ചുകൂടാനാവാത്തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ ഇവിടെ ക്ഷമ എന്ന് പറയുമ്പോ നമ്മള് ക്ഷമയെ പരീക്ഷിക്കുന്ന പല ഘട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരും. അപ്പോഴെല്ലാം നമ്മളത് ക്ഷമിക്കാൻ പഠിക്കണം. അപ്പൊ ഒരാളുടെ വലിപ്പം പറയുന്നത് എബിലിറ്റി ടു ടോളറേറ്റ് പ്രൊവോക്കിംഗ് സിറ്റുവേഷൻ. നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന, നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ അതിനെ നമ്മൾ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുന്നതാണ്. അതാണ് ഒരുവനെ വലിയവനാക്കുന്നത്.
ആ ടോളറൻസ് നമുക്കുണ്ടാകണം. അതാണ് ക്ഷമ. തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം, ശത്രുവിനോടും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ് ലാളിത്യം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആചാര്യോപാസന. നമുക്ക് ഗുരു ഇല്ലാതെ നമുക്ക് ഭഗവാനെ സ്വീകരിക്കാൻ കഴിയില്ല. നമ്മള് മംഗളാരതിയിൽ ചൊല്ലില്ലേ, ആണ് യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദാ നഗതിഹിതോ അപ്പി. അപ്പം ഭഗവാന്റെ പ്രസാദം കിട്ടണമെങ്കിൽ അത് ഗുരുവിന്റെ പ്രസാദത്തിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടത്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിന. ആ തത്വദർശിയായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ആത്മീയ ഗുരുവിനെ നമ്മൾ വണങ്ങണം, പ്രണമിക്കണം. അദ്ദേഹത്തെ വിനയത്തോടെ സമീപിക്കണം, വിനയത്തോടെ ചോദ്യങ്ങൾ ചോദിക്കണം, അദ്ദേഹത്തിന് സേവ ചെയ്യണം. അങ്ങനെ ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ആത്മീയ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത 3 ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ശുചിത്വം അല്ലെ ശൗചം, കുളി ബാഹ്യത്തില്, ജപം ആഭ്യന്തരം. അടുത്ത സ്ഥിരത അല്ലെ സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം. അടുത്തത് ആത്മസംയമം, ആത്മവിനിഗ്രഹ, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ, അതായത് ഇന്ദ്രിയ നിയന്ത്രണം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ശുചിത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ബാഹ്യമായിട്ട് ശരീരത്തിനെ ശുചി ചെയ്യാനായിട്ട് നമ്മൾ കുളിക്കും. ഇനി ആന്തരികമായിട്ട് ശുചി ചെയ്യുന്നത്, നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നാമം ജപിച്ച് നമ്മളുടെ ആന്തരികമായിട്ട് നമ്മളെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ ശുചിത്വം വേണം. സ്ഥിരത എന്ന് പറയുമ്പോൾ നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി, നമുക്ക് ഭൗതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും, തടസ്സങ്ങൾ വരും, ആത്മീയമായ പുരോഗതിക്കുള്ള ഒരുപാട് തടസ്സങ്ങൾ വന്നാലും ദൃഢനിശ്ചയത്തോടു കൂടി അതിനെല്ലാം നേരിട്ട് നമ്മൾ ആത്മീയ ജീവിതത്തിൽ മുന്നേറാനുള്ള ആ ദൃഢനിശ്ചയമാണ് സ്ഥിരത. ആത്മസംയമനം എന്ന് പറയുമ്പോൾ ആത്മവിനിഗ്രഹ, നമ്മളെ ഭക്തിക്ക് ആനുകൂല്യേന കൃഷ്ണ അനുകൂലമായിട്ടുള്ളവ, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളവ നമ്മൾ സ്വീകരിക്കണം, പ്രതികൂലമായിട്ടുള്ളതിൽ നമ്മൾ നിരസിക്കണം. അപ്പൊ ശരണാഗതിയിൽ 6 കാര്യങ്ങൾ പറയുന്നതിൽ പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ്. എന്തൊക്കെയാണോ നമ്മളെ ഭക്തിക്ക് ദോഷമായിട്ട് തോന്നുന്നത് അതിനെ നിരസിക്കുക. ഭക്തിക്ക് ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഈ 4 യമനിയമങ്ങൾ പാലിക്കേണ്ടത്. എന്താണ് 4 യമനിയമങ്ങൾ? മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം, പരസ്ത്രീ പുരുഷ ബന്ധം, ചൂതുകളി, പിന്നീട് ലഹരി പദാർത്ഥങ്ങളിൽ നമുക്ക് ചായ, കാപ്പി ഒക്കെ വരും. ചായ ഉപേക്ഷിക്കേണ്ടതുണ്ട്, കാപ്പി ഉപേക്ഷിക്കേണ്ടതുണ്ട്, കൂടാതെ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് ഉപേക്ഷിക്കേണ്ടതുണ്ട്. അപ്പോ ഈ കാര്യങ്ങൾ നമ്മളെ ഭക്തിക്ക് തടസ്സമായിട്ട് ദോഷകരമായിട്ടുള്ളതാണ്. അപ്പൊ ഭക്തിക്ക് ഇതൊക്കെ ദോഷമാണെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കില്ല, അതിനെ ഉപേക്ഷിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അതാണ് ആത്മസംയമനം. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും വായിക്കാൻ? മാതാജി. പ്രഭുജി വായിച്ചോളൂ. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയ യാഥാർത്ഥ്യ വൈരാഗ്യം. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനനുസൃതമായ വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിനു വേണ്ടി മാത്രം. മിഥ്യാഹങ്കാരമില്ലായ്മ, അനഹങ്കാര. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖോത്മാകതയെക്കുറിച്ചുള്ള ബോധം
ജന്മമൃത്യു ജരാവിധി ദുഃഖ ദോഷ അനുദർശനം. ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോടെ വെറുപ്പ് തോന്നുക. ഹരേ കൃഷ്ണ. താങ്ക് യു ഹരേ പ്രഭു. കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്തൊക്കെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് പല കാര്യങ്ങളും അത് വേണം ഇത് വേണം എന്നൊക്കെ തോന്നും. നമ്മളുടെ നാവിന് നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കാണുമ്പോൾ അത് കഴിക്കാനുള്ള ആഗ്രഹം, അത് ചിലപ്പം ഭക്തിക്ക് അനുയോജ്യമായിട്ട് ദോഷകരമായിട്ടുള്ള വസ്തുക്കൾ ആയിരിക്കും ആ ആഹാര പദാർത്ഥങ്ങൾ. അപ്പൊ അതിന് ആ വാശിക്ക് നമ്മൾ വഴങ്ങരുത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പലതും വേണമെന്ന് പറയും. അത് നമ്മൾ ചിന്തിക്കണം. ഈ വസ്തു എന്റെ ഭക്തിക്ക് അനുയോജ്യമാണോ അല്ലയോ, അങ്ങനെ നമ്മൾ അത് സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പോ ആധ്യാത്മികമായ ജീവിതത്തിൽ മുന്നേറാനുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന വിധത്തിൽ വേണം നമ്മളുടെ ജീവിതം സജ്ജമാക്കാനുള്ളത്. അപ്പൊ നമ്മളുടെ ജീവിതത്തില് ഇപ്പം പല ബിസി ആയിട്ടുള്ള കാര്യങ്ങളും നമ്മള് ഡെയിലി ഉള്ള റുട്ടീൻ. ഇപ്പൊ നമുക്ക് ജോലിക്ക് പോകണമെങ്കിൽ നമ്മള് നേരത്തെ എണീറ്റ്, ഇപ്പം എനിക്ക് 7 മണിക്കാണ് ജോലിക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നാമം നേരത്തെ ജപിക്കാം, നാമം ജപിക്കുന്ന ആ ടൈം എല്ലാം നമ്മൾ തന്നെ അത് സെറ്റ് ചെയ്ത് ആത്മീയമായി മുന്നേറാനുള്ള അതിന് ഹയർ പ്രയോറിറ്റി കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളുടെ ആത്മാവിനാണ്. ബാക്കി എല്ലാം സെക്കൻഡറിയാണ്. നമ്മളുടെ ആത്മാവിനെ ഈ ശരീരത്തിൽ നിന്ന് രക്ഷ നേടിക്കാനായിട്ട് നാമം ജപിക്കണം. അപ്പൊ നാമജപത്തിന് ഏറ്റവും പ്രാധാന്യം ഈ കലിയുഗത്തിൽ ഹരിയർ നാമ ഹരിയർ നാമ ഹരിയർ നാമൈവ കേവലം ഹലോ നാസ്തിയവ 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 ഗതിരന്യത്. അപ്പൊ ആ നാമജപത്തിന് പ്രയോറിറ്റി കൊടുത്ത് എങ്ങനെ എനിക്ക് സമയത്തിന് നാമം ജപിക്കാൻ പറ്റും, അതിനുള്ള ടൈം എല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മളുടെ ഡെയിലി റൊട്ടീൻ അതനുസരിച്ച് സെറ്റ് ചെയ്യുക. നമുക്ക് ജോലിക്ക് പോകുന്ന സമയത്തിന് കറക്റ്റ് ചെയ്ത് ആ സമയത്തിന് പോകണമെങ്കിൽ നേരത്തെ എണീക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം വന്നിട്ട് എനിക്ക് എപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാം കൂടുതൽ സമയം ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. നമ്മൾ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യും. ഫോണിൽ നോക്കിക്കൊണ്ട് ഒരുപാട് സമയം, ടി വി നോക്കിക്കൊണ്ട്, പിന്നെ ആൾക്കാരുടെ അടുത്ത് പരദൂഷണം പറഞ്ഞുകൊണ്ട്, ആ കാര്യം ഈ കാര്യം സമൂഹ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യും. ആ സമയമൊക്കെ നമ്മൾ നോക്കിയിട്ട് എവിടെയാണ് എന്റെ സമയം നഷ്ടപ്പെടുത്തുന്നത്, ആ സമയമൊക്കെ നമ്മൾ ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ പല കാര്യങ്ങൾ പറയുമ്പോൾ അതിനെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക. ഇനി മിഥ്യാഹങ്കാരം. അഹങ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ മനസ്സാണ്. അല്ല, നമ്മളെല്ലാം ഭഗവാന്റെ അംശമായ ആത്മാവാണ്. ജീവരെ സ്വരൂപഹോയ് കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യസേവകരാണ് നമ്മൾ. ആ കാര്യം നമ്മൾ അംഗീകരിക്കുക. ഇനി ജന്മ മൃത്യു ജരാവ്യാധി. ഇപ്പം സാധാരണ സമൂഹത്തിലുള്ളവരടുത്ത് മരണത്തെ കുറിച്ച് പറയുമ്പോൾ മിണ്ടാതിരി, എന്ത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്, എപ്പോഴും ഒരു മരണത്തെ കുറിച്ച് പറയുന്നു. അതിനെ എല്ലാരും സ്റ്റോപ്പ് ചെയ്യും, പറയാൻ സമ്മതിക്കത്തില്ല. പക്ഷെ ഇവിടെ എന്താണ് നമുക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഇതിനെക്കുറിച്ച് സംസാരിക്കണം. അത് ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇത് പതിവായി കേൾക്കണം. നമുക്ക് മരണമുണ്ട്, നമുക്ക് വാർദ്ധക്യമുണ്ട്, നമുക്ക് രോഗം വരും. അപ്പോ മറ്റുള്ളവർ പറയും എപ്പോഴും നെഗറ്റീവ് ആണെന്ന് പറയും. പക്ഷെ ഈ കാര്യങ്ങൾ ഓർത്താലേ നമുക്ക് ഇതിനെക്കുറിച്ച് നിരന്തരം കേൾക്കുമ്പോഴേ നമുക്ക് ഈ ഭൗതിക ജീവിതത്തോട് ആസക്തി ഇല്ലാതാവും. അപ്പൊ ആസക്തി ഇല്ലാതാകണമെങ്കിൽ ജന്മ മൃത്യു ജരാവ്യാധി ഇവയെക്കുറിച്ചുള്ള ഇത് ദുഃഖമാണ്, ഇത് ദുഃഖാലയമാണ് എന്നുള്ള ബോധം നമുക്ക് ഉണർത്തണം. ഇതെല്ലാം നമ്മൾ കണ്ണടച്ച് ഇരിക്കുകയാണ്. ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും ജീവിച്ചു പോകുന്നത്. പക്ഷെ ഇതെല്ലാം വരും എന്നുള്ള ആ ബോധം നമ്മളിൽ ഉണർത്തണം. അടുത്ത വൈരാഗ്യം. കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായി. അതെ മാതാജി, ഭൗതിക ജീവിതത്തോടെ വെറുപ്പ് തോന്നുക, ആ പോയിന്റ് പറഞ്ഞില്ല. അതായത് ഭൗതിക ജീവിതത്തിലുള്ള ആസക്തി കൊണ്ടാണല്ലോ നമ്മള് ഇവിടെ കഴിയുന്നത്. നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ഡിസയർ കാരണമാണ് നമ്മൾ ഈ ഭൗതിക ജീവിതം, ഈ ഒരു ഭൗതിക ലോകത്ത് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊരു ദുഃഖാലയമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ഭൗതിക ജീവിതത്തോട് ഉള്ള ആസക്തി ഇല്ലാതാവും. അതാണ് ഈ വെറുപ്പ് തോന്നുക എന്ന് ഇവിടെ പറയുന്നത്. അതിന്റെ ആസക്തി കുറഞ്ഞ് നമുക്ക് ആത്മീയ കാര്യങ്ങളിലോടായിരിക്കും കൂടുതൽ താല്പര്യം വരിക. അപ്പൊ നമ്മളുടെ അറ്റാച്ച്മെന്റും നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് നമ്മുടെ ബന്ധങ്ങൾ, അതിലെല്ലാം ഉള്ള ആ കെട്ടുപാട്, നമ്മളെ കെട്ടിമുറുക്കിയിരിക്കുന്ന ഈ ബന്ധങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും, അല്ലെ നമ്മളെ ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ എന്റെ മക്കളുടെ കാര്യങ്ങള്, അല്ലെങ്കിൽ എന്റെ ശരിയാണ് മാതാജി.
നമുക്കൊരു അതിനോടൊപ്പം വെറുപ്പ് തോന്നും. ജീവിതത്തോടെ ഇനി എന്താ ജീവിക്കണേ എന്നുള്ളൊരു ചിന്ത വരും ആ മനസ്സിൽ. അതെ. ഉം. അപ്പൊ അത് ഇനി എന്തിനു വരണം. ജീവിക്കണമെന്ന് വരും. കാരണം പ്രായമാകുമ്പോ അങ്ങനെ ഒരു ആ പൊതുവെ ആരും നോക്കാനും ഇല്ല, വാർദ്ധക്യം വരും. വാർദ്ധക്യം വരും. അപ്പൊ ആ ഒരു ചിന്ത വരണം എന്നാണ്. അല്ലാതെ അവസാനം ആകുമ്പോഴും ആഗ്രഹം വെച്ചിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഉം. വീണ്ടും ആഗ്രഹം ഉണ്ടെങ്കിൽ യം യം വാപി സ്മരൺ ഭാവം ത്യജത്തന്തേ കലേവരം. നമ്മള് മരിക്കുന്ന സമയത്ത് ആഗ്രഹം വെച്ച് മരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഈ പുനരധിജനനം. ജന്മത്തിലേക്ക് ആ ആഗ്രഹം ആ പൂർത്തിയാക്കാൻ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി പുനരധി ജനനം പുനരധി മരണം, അല്ലെ? വീണ്ടും ജനിക്കേണ്ടി വരും. നമ്മളുടെ കർമ്മവും ആഗ്രഹവും അനുസരിച്ച് അടുത്തൊരു ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ എടുക്കേണ്ടി. അപ്പൊ ഈ ആത്മാവ് ഇങ്ങനെ ഓരോ ശരീരം വിട്ട് വിട്ട് കോടാനുകൂടി ജന്മങ്ങളായിട്ട് നമ്മളിങ്ങനെ ഓരോ ശരീരം മാറി മാറി വരികയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി, നമ്മൾ ആ ഒരു പാത സ്വീകരിച്ചു. അപ്പോ അത് കൂടുതൽ നമ്മൾ ആത്മീയമായിട്ട് പുരോഗമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അടുത്ത് ഇനിയൊരു ജനനമില്ലാതെ ഇരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി ഓക്കെ. അടുത്ത കുറച്ച് താങ്ക് യു കാര്യം. മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൈരാഗ്യം, ആസക്തി, കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കുക. നമ്മള് വൈരാഗ്യം എന്ന് പറഞ്ഞാല് ഇപ്പം ചില ആത്മീയവാദികള് എല്ലാത്തിനെയും ത്യജിക്കും. ഇല്ല, എനിക്ക് പണം വേണ്ട, പണം എന്ന് പറഞ്ഞാൽ അത് എന്നെ ഭൗതികമായി ബന്ധിക്കും, അതുകൊണ്ട് ഞാൻ പണം ഉപയോഗിക്കില്ല, ഇങ്ങനെയുള്ള ലക്ഷൂറിയസ് സാധനങ്ങൾ, വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല. അതല്ല വൈരാഗ്യം എന്ന് പറഞ്ഞാൽ. ശരിക്കുള്ള വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അനാസക്തസ്യ വിഷയാം യഥാർഹം ഉപയുഞ്ജതേ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്യതേ എന്ന് പറയും. അതായത് നമുക്ക് ഒരേ സമയം എല്ലാത്തിനോടും അനാസക്തനായിരിക്കും, ഒന്നിനോടും ആസക്തിയില്ല. എന്നാൽ കൃഷ്ണനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൽ ആസക്തി വരണം. ഭഗവാന് വേണ്ടി നമ്മൾ ത്യജിക്കുക. എന്നാൽ ഭഗവാന് വേണ്ടി നമ്മൾ ഏതൊക്കെ വസ്തുക്കൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യണം. ഇപ്പൊ നമ്മളുടെ കയ്യിൽ ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, നമുക്ക് പണമുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യാം? അത് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ അത് യുക്ത വൈരാഗ്യം എന്ന് പറയും. യുക്ത വൈരാഗ്യം എന്ന് പറയുമ്പോൾ ഏത് വസ്തുവും നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അല്ല ഉപയോഗിക്കുന്നത്, ഞാൻ ഈ വസ്തുക്കളെല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം ചിലര് വൈരാഗ്യമായിട്ടുള്ള വ്യക്തികൾ, ഞാൻ ഫോൺ ഉപയോഗിക്കില്ല, ലാപ്ടോപ്പ്, ഇതൊക്കെ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചാൽ എന്റെ ഈ ഭൗതികതയുമായിട്ട് ബന്ധിക്കുന്ന കാര്യങ്ങളാണ്. അല്ല, നമുക്കിതെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അത് ഭഗവാന്റെ സേവനത്തിന്, നമുക്ക് ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയും ഭക്തിയുത സേവനത്തിന് വേണ്ടി വേറെ സേവകളൊക്കെ ചെയ്യാനും, നമുക്ക് ധാമിൽ യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പൊ അങ്ങനെ ആ പൈസ എന്ന് പറഞ്ഞാൽ അതിനെ മൊത്തത്തിൽ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇനി ഭഗവാന് വേണ്ടി നമ്മൾ ത്യജിക്കാനും തയ്യാറാകണം. ഭഗവാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കണം. മക്കൾ, ഭാര്യ, ഗ്രഹം മുതലായവയിൽ നിന്നുള്ള മുക്തി കൃഷ്ണാബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക. അപ്പൊ ഈ ഒരു സെന്റൻസ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുമോ എന്റെ കുടുംബം എല്ലാം വിട്ട് ഞാൻ ഉപേക്ഷിച്ച് പോകണം? അങ്ങനെയല്ല. നമ്മളുടെ മക്കള്, ഭാര്യ, ഗ്രഹം എല്ലാം അവരോടുകൂടി നമുക്ക് ഭക്തി ചെയ്യാം, അല്ലെ? ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത് അർജുനനോടാണ്, ഒരു സന്യാസിയോടല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അർജുനൻ എന്ന് പറഞ്ഞാൽ കുടുംബമുണ്ട്, ഒരു ക്ഷത്രിയനാണ്, രാജ്യമുണ്ട്, ബന്ധുക്കളുണ്ട്, മക്കളുണ്ട്, എല്ലാരും ഉള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. അത്രയും അപ്പോ നമുക്ക് ആ ഒരു നിലയിൽ നിന്നുകൊണ്ട് തന്നെ ഭക്തി ചെയ്യാം. ഇപ്പൊ കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ ഭാര്യയെയും മക്കളെയും അതിരത്തിലുള്ളവരെയും കൃഷ്ണാബോധത്തിലേക്ക് വന്ന് നമ്മൾ ഭക്തി ചെയ്യാം. അപ്പൊ കൃഷ്ണാബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. സുഖദുഃഖങ്ങളിൽ അശോഭ്യത. ഇപ്പോ സുഖത്തില് സന്തോഷം വരുമ്പോ ഭയങ്കരമായിട്ട് അങ്ങ് ആനന്ദിക്കുക, ദുഃഖം വരുമ്പോ ഒരുപാട് അങ്ങ് ഡെസ്പായി ഡിപ്രഷൻ വരിക, അങ്ങനെയല്ല. സുഖം വന്നാലും നഷ്ടം വന്നാലും ലാഭം വന്നാലും ഒരുപാട് ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യണം. അപ്പൊ അതാണ് സുഖദുഃഖങ്ങളിൽ അശോഭ്യത. ഭഗവാന് സ്ഥിരവും നിഷ്കളങ്കവുമായുള്ള ഭക്തി, അനന്യഭക്തി. നമ്മള് നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. എന്താണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസസഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം, ഹരിബോൾ.
അപ്പൊ നമ്മള് നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഇപ്പൊ നമ്മള് നവവിധ ഭക്തിയിൽ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ശ്രവിക്കുകയാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. ശ്രവണം, പിന്നെ നമ്മൾ നാമം ജപിക്കുന്നു, കീർത്തനം, ആ, വിഷ്ണു സ്മരണം. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നു. നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളുടെ മനസ്സിൽ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലിങ്ങനെ ചിന്തിക്കും. അപ്പൊ നമ്മുടെ ചിന്തകളെല്ലാം ഭഗവാനെ കുറിച്ചാകും. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അങ്ങനെ 9 രീതിയിൽ ഭക്തി സേവനം ചെയ്യാം. ഈ 9 ചെയ്ത വ്യക്തി ആരാണ്? ഇതിന് മഹാവീർ ആത്മനിവേദനം. അംബരീഷ. മാതാജി. അംബരീഷ് രാജാവ്. ഹരി ബോൽ. അപ്പോ നമുക്കിത് ഈ 9 കാര്യത്തിൽ ഓരോന്നിനും എക്സാമ്പിൾ ഉണ്ടല്ലേ. ഒരു കാര്യം ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ആ ഒരെണ്ണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭക്തി 9 ചെയ്യുമ്പോൾ തന്നെ 9 ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ പൂർണ്ണതയിൽ എത്താൻ സാധിക്കും. അപ്പൊ ശ്രവണത്തിന് ഉദാഹരണമാണ് ആരാണ്? ശ്രവണത്തിലൂടെ ശ്രവണത്തിന് പരിശുദ്ധ മഹാരാജാവ്. പരിശുദ്ധ രാജാവ് അല്ലെ. പരിശുദ്ധ മഹാരാജാവ് എന്താണ്, അവസാനം 7 ദിവസത്തിനുള്ളിൽ താൻ മരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം ഭാഗവതം ശ്രവിക്കുകയാണ്. 7 ദിവസം നിരന്തരമായിട്ട് ഊണും ഉറക്കവും ഒരു തുള്ളി ജലം പോലും കുടിക്കാതെ അദ്ദേഹം നിരന്തരം ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആ പിബത ഭാഗവത രസം, ആ ഭാഗവതത്തിന്റെ രുചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പൊ അങ്ങനെ കേട്ട് അദ്ദേഹത്തിന് പൂർണ്ണതയിലെത്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. അപ്പൊ ഏകാന്തമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ വീട് ഉപേക്ഷിച്ചു, നാട് ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ജീവിക്കുക എന്നല്ല. നമുക്ക് എന്താണ്, നമുക്ക് നമ്മളുടെ ചുറ്റുമുള്ളവരെല്ലാം ഭൗതികവാദികളാണ്. അപ്പൊ അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ നമ്മൾ ആഗ്രഹം വരില്ല, ഇടപഴകാൻ ആഗ്രഹിക്കില്ല. ഭക്തരുമായിട്ടുള്ള സംഘമാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ ഇടപഴകുമ്പോൾ അവരുടെ സംസാരം മൊത്തം ഭൗതിക കാര്യങ്ങളായിരിക്കും. സിനിമയെക്കുറിച്ചും സ്പോർട്സിനെ കുറിച്ചും പൊളിറ്റിക്സ്, അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ, അവരുടെ കുറ്റം ഇവരുടെ കുറ്റം, എല്ലാവർക്കും ഈ കാര്യങ്ങളായിരിക്കും പറയാനുള്ളത്. അപ്പൊ അതില് ഭക്തർക്ക് അങ്ങനെയുള്ള ആ സംസാരത്തില് ഒരു പങ്കാവാൻ ആഗ്രഹിക്കുന്നില്ല. അവരെപ്പോഴും അവരിൽ നിന്ന് മാറി നിൽക്കും എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് പൂർണ്ണമായിട്ട് ഞാൻ നിങ്ങളോട് മിണ്ടില്ല എന്നും പറഞ്ഞ് ഒറ്റയ്ക്ക് മാറിയിരിക്കുമല്ല, ന്യൂട്രലായിട്ട് നിൽക്കുക. അതാണ് നമ്മൾ ആ ഒരു നമ്മൾ ഭക്തന്മാരെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആ ഒരു ടാക്ടിക്സ് നമ്മൾ പഠിക്കണം. ആരെയും വെറുപ്പിക്കത്തില്ല, ആരോടും ഒരു വിദ്വേഷമില്ല, എല്ലാരോടും നല്ല സൗമ്യമായിട്ട് എല്ലാവരുമായിട്ട് ഇടപഴകും. എന്നാൽ അവരുടെ കൂടുതൽ ടോക്സിൽ നമ്മൾ സംസാരത്തിലൊന്നും ഇടപെടാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് നമ്മൾ എന്തെങ്കിലും തിരക്കാന്ന് പറഞ്ഞ് നമ്മൾ പോവുകയും, അങ്ങനെ നമുക്ക് പോവാം. അല്ലാതെ ആരെയും വെറുപ്പിച്ച് ഞാൻ ഇങ്ങനെയാണ് അതുകൊണ്ട് ഞാൻ ആരോടും മിണ്ടില്ല എന്ന് പറഞ്ഞു പോവുകയല്ല. അപ്പൊ ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ആൾക്കൂട്ടം എന്ന് പറയുന്ന കൂടുതലും ഭൗതികവാദികളാണ്. അപ്പൊ അവരുടെ സംസാരത്തിൽ നിൽക്കുമ്പോൾ അത് കേട്ട് നമ്മളുടെ ഭക്തിയെ നശിപ്പിക്കുന്ന ഒന്നാണ്. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളുണ്ട്. നമ്മുടെ ഉപദേശാമൃതത്തില് പഠിച്ചില്ലേ, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ ഒരെണ്ണമാണ് ഭക്തിരസാമൃതമല്ലേ? ഭക്തിരസാമൃത സിന്ധുലല്ലേ മാതാജി? അല്ലല്ല, ഇത് ഉപദേശാമൃതം. അതില് വൈഷ്ണവരെ നിന്ദിക്കുന്ന മാതാജി. അത്യാഹാരം മാതാജി, അത്യാഹാരം. ഞാനിപ്പോ പറഞ്ഞ ഈ ഭൗതികവാദികളുമായിട്ട് വേറിട്ട് നിൽക്കണം, ഇവരുമായിട്ട് സംഘം ചെയ്യാൻ പാടില്ല. ആ വാക്ക് അതെ അതെ അതെ. ഓക്കെ മാതാജി, ഓർമ്മ ഉണ്ട്. ആർക്കെല്ലാം ഓർമ്മയുണ്ടോ? സംഘത്യാഗ, സംഘത്യാഗ. അപ്പൊ ഭൗതികവാദികളുമായിട്ടുള്ള സംഘം നമ്മൾ ഒഴിവാക്കുക. കാരണം അത് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അവരുടെ സംസാരം ഭക്തിപരമായിട്ട് ഭഗവാനെ കുറിച്ചല്ല, എല്ലാം ഭൗതിക കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് നമ്മളിങ്ങനെ കേട്ട് നമുക്ക് നമ്മളുടെ ചിന്തയും അതൊക്കെ ചിന്തിച്ച് നമ്മൾ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സംഘവുമായിട്ട് ഒഴിവാക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനം, സാമൂഹ്യ ആഘോഷങ്ങൾ, സമയം പാഴാക്കുന്നത് ഒഴിവാക്കുക. അപ്പം വിനോദത്തിന് പോവുക, സിനിമ കാണുക. ഈ സിനിമയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ 3 മണിക്കൂർ പോയി. പിന്നെ നമ്മള് ആ സിനിമയിലുള്ള പല കാര്യങ്ങളും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ 2-3 ദിവസം അതിനെക്കുറിച്ചായിരിക്കും നമ്മളുടെ ഉള്ളില്
ആ സിനിമയുടെ ആ സീൻ, ആ പാട്ട്, അതൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മളുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. നമുക്ക് ഭഗവാനെ ചിന്തിക്കാനുള്ള സമയം ഓരോ നിമിഷവും നമ്മൾ വേസ്റ്റ് ചെയ്യാതെ ഭഗവാനെ ചിന്തിക്കേണ്ട സമയമാണ്. അപ്പൊ സമയം പാഴാക്കരുത്. ഇതെല്ലാം ടൈം വേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. ഇപ്പൊ ചിലരങ്ങ് ഒരുപാട് സയന്റിസ്റ്റുകൾ റിസർച്ചിൽ പോകും. അപ്പൊ ആ റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടുതൽ അറിയാനുള്ള ആ ത്വരയിൽ പോവാണ്. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. മരിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം തീരും. പിന്നെ വീണ്ടും നമ്മള് അടുത്ത ജന്മം എടുക്കുമ്പോൾ ABCD തൊട്ട് വീണ്ടും പഠിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ കൂടെ മരണശേഷം കൂടെ വരുന്നത് ഭക്തിയുത സേവനം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ജന്മം ചെയ്യുന്ന ഭക്തി അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമ്മൾ അടുത്ത ജന്മം അതിന് ഉതകുന്ന ഒരു ശരീരമായിരിക്കും നമുക്ക്, ആ ഒരു ജീവിത സാഹചര്യമായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് ഉപയോഗശൂന്യമായിട്ടുള്ള ഇങ്ങനെ തത്വചിന്തയും തത്വശാസ്ത്ര വിഷയം, ഗവേഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ നിരസിക്കുക. ഈ 18 കാര്യങ്ങളാണ് 18 കാര്യങ്ങളാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ബാക്കി ഇതിൽ വരാത്ത കാര്യങ്ങളെല്ലാം അജ്ഞതയാണ്. ആത്മീയ ജ്ഞാനം അനശ്വരമാണ്. എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ ഗവേഷണം നടത്താനുള്ള ആ ത്വര നമ്മൾ ഏതിലേക്ക് വരുത്തണം? ആത്മീയ ജ്ഞാനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതതോ ബ്രഹ്മ ജിജ്ഞാസ, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, എന്താണ് മരണശേഷം എനിക്ക് സംഭവിക്കുക, ഞാൻ എന്തിനാണ് ഇങ്ങനെ വിഷമതകൾ അനുഭവിക്കുന്നത്, എന്താണ് നല്ല വ്യക്തികൾ ഒരുപാട് അനുഭവിക്കുന്നു, ചീത്തയായിട്ടുള്ള വ്യക്തികൾക്ക് സുഖിക്കുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾ നമ്മളിൽ വരണം. അങ്ങനെ ആ ആത്മജ്ഞാന ഗവേഷണം നമ്മൾ നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഭൗതികമായിട്ട് നമ്മൾ എത്ര ജ്ഞാനം നേടിയാലും അതെന്താണ്? മരണത്തോടെ അതെല്ലാം അവസാനിക്കുന്നതാണ്. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നു, എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല എന്നും ഭക്തി വിനോദ് ഠാക്കൂർ പറയും. ഇതെല്ലാം മായയാണ്. ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഫുൾ നമ്മളെ ഭഗവാനെ മറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നതെല്ലാം. മായയുടെ വലയമാണ്. ഇപ്പൊ പുതിയ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ChatGPT, മെറ്റ, AI ടൂൾസ്, ഇങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരും അതിലങ്ങ് ആകൃഷ്ടരാവും. ഇപ്പൊ ഭയങ്കര നമ്മൾ പുരോഗമിച്ചു, അഡ്വാൻസ്ഡ് ആയി, നമ്മൾ ടെക്നോളജിക്കലി നമ്മൾ ഭയങ്കര വലിയ നിലയിലായെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതൊക്കെ മായയാണെന്ന് മനസ്സിലാണ്. മായാശക്തി അത്രയും പ്രാബല്യത്തിൽ നിൽക്കുകയാണ്. കാരണം ഇതിലേക്ക് നമ്മളുടെ മനസ്സും ശരീരവും എല്ലാം കേന്ദ്രീകരിക്കുമ്പോൾ ഭഗവാനെ മറക്കുകയാണ്. സദാസമയം ഭഗവാനെ ചിന്തിക്കണം. ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അതാണ് നമ്മളുടെ എല്ലാ വേദങ്ങളിലെയും തത്വം. നമ്മൾ കൃഷ്ണനെ ഏന കേന പ്രകാരേന, ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ ചിന്തിക്കുക. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനെ മറക്കാനായിട്ട് ഉതകുന്നത്. അതായത് മായാശക്തിയാണ്. മായയുടെ ഡ്യൂട്ടി എന്താണ്? മായാദേവി എന്താണ് ചെയ്യേണ്ടത്? മായാദേവിയുടെ പ്രവർത്തനം എന്താണ്? ഭഗവാനെ മറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അതാണ് മായാദേവിയുടെ ജോലി. അതാണ് മായാദേവിക്ക് ഭഗവാൻ കൊടുത്ത ഒരു ജോലി. കാരണം നമ്മളത് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ ധാമത്തിലായിരുന്നു. അവിടെ എങ്ങനെയായിരുന്നു? അവിടെ ഭഗവാനെ സേവിച്ചുകൊണ്ടിരുന്നപ്പോ ഇടയ്ക്ക് നമുക്ക് തോന്നി, എന്തിനെല്ലാം ഭഗവാൻ തന്നെ ആസ്വദിക്കണം, എനിക്ക് ആസ്വദിക്കണം എന്നുള്ള ചിന്ത വന്നപ്പോ ഭഗവാനെ മറക്കണം. അപ്പൊ ഭഗവാനെ മറക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ് മായ. അപ്പൊ ആ മായാശക്തി കൊണ്ട് നമ്മൾ ഭഗവാനെ മറക്കുന്നു. ഇപ്പൊ മായാശക്തി ഒരുപാട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഈ കലിയുഗത്തില്. അപ്പൊ ഇങ്ങനെ ടെക്നോളജിയൊക്കെ വലുതാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായി ഭഗവാനെ മറക്കുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പം എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണ്. അപ്പൊ അതിൽ കൂടുതൽ വളർത്താൻ ശ്രമിക്കുന്നവർ കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവരല്ല എന്ന് ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നു. കാരണം ഒരു പ്രയോജനം ഇല്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുവാണ്. മരണശേഷം ഇതെല്ലാം തീരും. ആ മരണം ഉണ്ടെന്നുള്ളത് ചിന്ത പോലും ഇല്ലാതെ
അടുത്ത ജനറേഷന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്നും പറഞ്ഞായിരിക്കും ഓരോരുത്തർ ചെയ്യുക. പക്ഷെ അടുത്ത ജനറേഷനെ ഇത് തന്നെയല്ലേ അവരുടെയും അന്ത്യം. അവരും ഈ ഭൗതിക കാര്യങ്ങളിൽ മാത്രം ആസക്തരാവും, അവരും മരിക്കുന്നു. അങ്ങനെ വീണ്ടും ജനനം മരണ ചക്രത്തിൽ പെടുന്നു. വിദ്യാഭ്യാസത്തിന്റെ സർവകലാശാലയുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥിക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ്. ഒരു സ്കൂളിലും കോളേജിലും ഒന്നും എന്താണ് പഠിപ്പിക്കുന്ന ആത്മീയമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല. നിയാമക തത്വങ്ങളെക്കുറിച്ച് നിയമങ്ങൾ പാലിക്കാൻ പഠിപ്പിക്കുന്നില്ല. ബ്രഹ്മചര്യം അത് വിദ്യാർത്ഥികൾ പാലിക്കേണ്ട ഒന്നതാണ്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ 4 എന്താണ് ആശ്രമങ്ങളുണ്ട്. ഈ 4 ആശ്രമങ്ങളിൽ വിദ്യാർത്ഥികൾ പാലിക്കേണ്ട ബ്രഹ്മചര്യമാണ്. ഈ ബ്രഹ്മചര്യം ഒരു സർവകലാശാലയും ഒരു വിദ്യാലയവും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഭൗതികമായ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് കൊണ്ട് ഈ കാര്യത്തിൽ വിശ്വാസവുമില്ല. നമ്മൾ ഈ വേദജ്ഞാനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ഇത് ആരെഴുതി, ആരോ എപ്പോഴോ എഴുതിയതല്ലേ, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും? അതില് വിശ്വാസമില്ല. എന്നാൽ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ടെക്സ്റ്റിലുള്ളതാണ്, ഈ സയന്റിസ്റ്റ് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അതിൽ വിശ്വാസമുണ്ട്. ഈ സയന്റിസ്റ്റുകൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു? അവരുടെ ഊഹാപോഹത്തിലും അവരുടെ ഈ ഭൗതിക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഈ വസ്തുക്കളെല്ലാം നിർമ്മിച്ച ഭഗവാനാണ്. ആ ഭഗവാനെ ചിന്തിക്കാതെയാണ് എല്ലാരും അതിനെ വിശ്വസിക്കുന്നത്. അപ്പം ഇനി അഥവാ മതതത്വങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് പേരിന് വേണ്ടി മാത്രം, ഇതൊന്നും ആരും ഉൾക്കൊള്ളുന്നില്ല. അപ്പൊ ആധുനിക മനുഷ്യർ കഴുതയായി മാറ്റപ്പെടുകയാണ്. അപ്പൊ നമ്മൾ ഈ ആത്മീയ ജ്ഞാനം ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? ഈ ആത്മീയ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ധീരനിൽ നിന്ന് വേണം ജ്ഞാനം നേടാൻ, വിദ്യ നേടാൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ. അപ്പൊ ആരാണ് ധീരൻ? ധീരനായിട്ടുള്ള വ്യക്തി ഒരിക്കലും മായാശക്തിയിൽ അസ്വസ്ഥനാകില്ല. പൂർണ്ണമായ ആത്മീയ ജ്ഞാനമുള്ള വ്യക്തിയായിരിക്കും ധീരൻ. ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലും അദ്ദേഹം അസ്വസ്ഥനാകില്ല. അദ്ദേഹം ഒരുപാട് സന്തോഷത്തിൽ ആഹ്ലാദിക്കുകയോ വിഷമഘട്ടത്തിൽ ഒരുപാട് വിഷമിച്ചിരിക്കുകയോ അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ഈ യമനിയമങ്ങളെല്ലാം പാലിച്ച് നിയാമക തത്വങ്ങൾ, ശാസ്ത്രങ്ങളെ അനുസരിക്കുന്ന വ്യക്തിയായിരിക്കും. ഒരു ഗുരുവിൽ നിന്നും ജ്ഞാനം സ്വീകരിച്ച വ്യക്തിയായിരിക്കും ധീരൻ. ആ ധീരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഗുരു കാണും, ആ ഗുരുവിന് ഒരു ഗുരു കാണും. അപ്പൊ ആ പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കും അദ്ദേഹം. മായാശക്തിക്ക് അസ്വസ്ഥനാകത്തില്ല. പൂർണ്ണമായ ആത്മീയ ജ്ഞാനമുള്ള വ്യക്തിയായിരിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കും. നിയാമക തത്വങ്ങളെല്ലാം പാലിക്കുന്ന വ്യക്തിയായിരിക്കും. ശാസ്ത്രങ്ങളെ ഗുരു, സാധു, ശാസ്ത്രം ഇവ ഫോളോ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് ധീരൻ. ആ ധീരനിൽ നിന്ന് വേണം നമ്മൾ ഈ ജ്ഞാനത്തെ കുറിച്ച് നേടാൻ. യഥാർത്ഥ അറിവ്, ആ ഒരു ജ്ഞാനം, ആ വിദ്യ ലഭിച്ചാൽ എന്തായിരിക്കും നമുക്ക് ഫലം? മോക്ഷത്തിന് വിധേയമാകുന്നു. അപ്പൊ യഥാർത്ഥ ജ്ഞാനം കിട്ടുമ്പോൾ യഥാർത്ഥ ജ്ഞാനം നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ മന്ത്രത്തിൽ പഠിച്ചത് വിദ്യ, അവിദ്യ. ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനമാണ്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ലഭിച്ച ജ്ഞാനമാണ്? ഒരു ധീരനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദാനമാണ് യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനം നമ്മളെ എന്താണ് ആ ജ്ഞാനം കൊണ്ട് കിട്ടുന്ന ഫലം? യഥാർത്ഥ ജ്ഞാനം നമ്മളെ മോക്ഷത്തിന് വിധേയമാക്കുന്നു. അപ്പൊ ആരാണ് ധീരൻ? ആത്മസാക്ഷാത്കാരം ലഭിച്ചു ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കണം. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയാണ് അദ്ദേഹം. ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കും. മാതാജി, ആ ആളെയല്ലേ ഉത്തമാധികാരി എന്ന് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചത്? അതെ അതെ, ഉത്തമാധികാരി, ധീരൻ. അദ്ദേഹത്തെ ധീരൻ എന്ന് പറയാം. അദ്ദേഹം ധീരൻ എന്ന് പറയുന്ന വ്യക്തി ഗുരു ആയിരിക്കും. അപ്പൊ ആ വ്യക്തിയിലൂടെ
നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ആത്മീയ ജ്ഞാനം നമ്മൾ കൈവരിക്കുക. അല്ലാത്ത ജ്ഞാനം എന്താണ്? അത് അവിദ്യയാണ്. ഭൗതികമായിട്ടുള്ളതെല്ലാം അവിദ്യയാണ്. അപ്പൊ ആ അവിദ്യയിലുള്ള ഫലം നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ കണ്ടു. എന്താണ്? അന്ധകാരത്തിലേക്കാണ് അവര് പതിക്കുക. എന്നാൽ യഥാർത്ഥ വിദ്യ, അതായത് യഥാർത്ഥ ആത്മീയ ജ്ഞാനം ലഭിക്കുന്ന വ്യക്തി അവൻ മോക്ഷത്തിന് വിധേയനാകുന്നു എന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം വിവരിക്കുക. വിദ്യ മീൻസ് യഥാർത്ഥ ജ്ഞാനം. വിദ്യ. ഉം, ഉം. അവിദ്യ മീൻസ് ആത്മീയ ജ്ഞാനം. അവിദ്യ മീൻസ് പിന്നെ ഇത് ഭൗതികമായിട്ടുള്ള അറിവില്ലാത്ത ഭൗതികമായിട്ടുള്ള അജ്ഞാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ആത്മീയമായിട്ടുള്ള ഒരു ജ്ഞാനവും ഇല്ലാത്തതാണ് അവിദ്യ. എന്നാൽ ഭൗതിക വിദ്യാഭ്യാസം അതെല്ലാം അവിദ്യയിൽ വരും. ശുശ്രൂമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കേട്ടിട്ടുണ്ട്. ആത്മജ്ഞാനിയിൽ നിന്ന് കേൾക്കുക, കേട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള. ധീരനിൽ നിന്ന് നമ്മൾ കേൾക്കുക എന്ന് പറയും. ആത്മജ്ഞാനിയിൽ നിന്ന് കേൾക്കുക. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് 11ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. അവിടെയും വിദ്യ പറയും. അപ്പൊ അവിടെ ഹരേ കൃഷ്ണ മാതാജി. വിദ്യയും അവിദ്യയും ചോദിക്കുമ്പോൾ നമുക്ക് 9ലും 10ലും വരുന്നില്ല മാതാജി. അപ്പൊ എങ്ങനെ അറിയാം മാതാജി? അത് ഇന്ന മന്ത്രത്തിലുള്ളതെന്ന് ചോദിക്കും മാതാജി. ഇപ്പൊ ഈ 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്താണ്, 9ാമത്തെ മന്ത്രത്തില് വിദ്യ അങ്ങനെ ചോദിച്ചാലേ എഴുതാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ക്വിസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടോ? ക്വിസിന്റെ ലിങ്ക് ഇപ്പൊ ഇടാൻ പ്രഭുജി. വാട്സപ്പിൽ ഇടാം കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സൂര്യമാതാജി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഇടാം പ്രഭു. നമ്മളെ ക്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ ഇടാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് കൂടെ ചുരുക്കാം. മാതാജി, ഭഗവത്ഗീത നമ്മുടെ സ്കൂളില് പഠിപ്പിക്കുന്ന ഇതില്ലേ? നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള സംഗതികള് സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അതിന് ഒരു പ്രാധാന്യം നമുക്ക് അത് സ്കൂൾ ലെവലിൽ കൊണ്ടുവരാൻ പറ്റുമോ? അതിന് സ്കൂളിലൊക്കെ ഭഗവത്ഗീത പഠിപ്പിക്കാനാണോ? അതിന് ട്രൈ ചെയ്യുന്നുണ്ട് പ്രഭു. കാരണം ഇപ്പൊ ഭയങ്കര പൊളിറ്റിക്സ് ഒക്കെ ആയതുകൊണ്ടും നമ്മുടെ സമൂഹം അങ്ങനെ ആയതുകൊണ്ടും ഉള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ ചില പേരൻസ് ഒന്നും താല്പര്യം കാണില്ല. പിന്നെ നമ്മളുടെ പല മതത്തിലുള്ള ആൾക്കാരൊക്കെ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ടും ചിലർ അതിനെ അനുകൂലിക്കുന്നില്ല. നമുക്കറിയാലോ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് ഭക്തന്മാര് ട്രൈ ചെയ്യുന്നുണ്ട്. സ്കൂളുകളിലും കോളേജസിലും ഒക്കെ പോയി പ്രീച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം NITs, IIT അങ്ങനെയുള്ള വലിയ കോളേജിലൊക്കെ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു ക്ലബ്ബ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ താല്പര്യമായിട്ട് വരുന്നവര് വളരെ കുറവായിരിക്കും. ഒരു 100 കുട്ടികളുണ്ടെങ്കിൽ 2ഓ 3ഓ കുട്ടികൾ മാത്രമേ ഇതിലേക്ക് വരുത്തുള്ളൂ. അത് പിന്നെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് അത്ര എല്ലാവർക്കും ഇത് ലഭിക്കുന്നതല്ല. അവര് സുഹൃതിയുള്ളവര് മാത്രമേ ഇത് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇത് സ്വീകരിക്കുന്നവരുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ നാമസങ്കീർത്തനം ഒക്കെ ചെയ്യുന്നുണ്ട്. ദാമോദര മാസം വരുമ്പോ ഒരുപാട് ഭക്തര് സ്കൂളിൽ പോയിട്ട് ദാമോദര ആരതി കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അത് എല്ലാ സ്കൂളും അനുവദിക്കില്ല, ചില സ്കൂളുകളൊക്കെ അനുവദിക്കും. അപ്പൊ അനുവദിക്കുന്ന സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്, നാമം ജപിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ.
ശരി. ഭഗവത്ഗീത അവര് അലൗ ചെയ്യുന്നില്ല സ്കൂളുകാര് അല്ലേ? ചില സ്കൂളുകൾ മാത്രമാണ് ആ അലൗ ചെയ്യുന്നത്. ചില സ്കൂളെ അലോ ചെയ്യും. കാരണം അവര് പറയുന്ന ഇത് പല മതത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പൊ അത് അങ്ങനെ പഠിപ്പിക്കാൻ അനുവദിക്കില്ല. പിന്നെ ഔട്ട്സൈഡ് ക്ലാസ് എടുത്തു കൊടുക്കേണ്ടി വരും. ഔട്ട്സൈഡിൽ എടുക്കണം. പിന്നെ ഓൺലൈൻ ക്ലാസ് അങ്ങനെയൊക്കെ എടുക്കണം. സ്കൂൾ മാനേജ്മെന്റും ഒക്കെ അവർക്കും ഒരു ഭയമാണ് ഇതിലേക്ക് വരുമ്പോ എങ്ങനെയാണ്. ഇനി ഇതിനെ എതിർക്കാനായിട്ട് 100 പേര് വേറെ കാണും. അപ്പൊ ആ ഒരു അമ്പലത്തിൽ തന്നെ അങ്ങനെയാ മാതാജി. അതിന്റെ കമ്മിറ്റിക്കാരൊക്കെ പല രീതിയിലുള്ളതാവുമ്പോഴേ അതുവരെ അവര് സമ്മതിക്കുന്നില്ല ആരും. അതെ അല്ല അതെ